السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين برضا الله. أما بعد، الصلاة والسلام عليك يا سيدي يا رسول الله، الصلاة والسلام عليك يا سيدنا يا مت رسول الله. خذ بأيدينا، قلت حيلتنا، أدركنا وأغزنا يا رسول الله، انظرنا يا رسول الله. اللهم نار مت رسول الله صلى الله عليه وسلم തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മജ്‌ലിസ് അല്ലാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഞാനിപ്പോ വായന പറയുന്നില്ല. ഏകദേശം 9:30 ദേർലകട്ടയിൽ ബെൽമയിലേക്ക് എത്തണം, എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വയല് നിങ്ങൾ കേട്ടു. ഇനി വയല് നല്ല ജോറായിട്ടുണ്ട് നിങ്ങൾ പറയും. പക്ഷേ അത് ഞാൻ ചെയ്യുന്നുണ്ടോ? വയല് പറയുന്ന ഞാൻ അത് ചെയ്യുന്നുണ്ടോ? നമ്മൾ ഓരോരുത്തരും അത് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അല്ലാഹു നമുക്ക് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, നൗഫൽ സഖാഫി നമ്മളെ കർണാടകയിലെ വലിയ വയല് പറയുന്ന സഖാഫി ഉസ്താദ്, അല്ലാഹു ഒരു ഗായ്സ് കൊടുക്കട്ടെ. ഞാനിപ്പോ വയല് പറയുന്നില്ല. ഇൻഷാ അല്ലാ, ഇവിടെ കൈക്കമ്പയില് പരിപാടി ഉണ്ടാകുമ്പോ അന്ന് എന്തെങ്കിലും പറയാം. അല്ലാഹു തൗഫീഖ്. ഇൻഷാ അല്ലാ, ഹബീബായ പുന്നാര മുത്ത് റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയല് തന്നെ സന്തോഷം. ആ ഹബീബിനെ പറയല് തന്നെ നമ്മുടെ കൽബിന് സന്തോഷമാണ്. ആ സന്തോഷം അല്ലാഹു നിലനിർത്തട്ടെ. കാരണം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവിടുത്തെ സ്വഹാബത്താണ്. നിങ്ങൾക്കറിയോ, അലീബിനെ അബീ താലിബിൻ കറമല്ലാഹു വജ്ഹ, വലിയ മഹാൻ അല്ലേ, ഹബീബായ തങ്ങളെ പുതിയാപ്പള. ആ പുതിയാപ്പള ഒരു ദിവസം വീട്ടിലേക്ക് കയറി വരുമ്പോ ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹ, ആ ഫാത്തിമ ഉമ്മ അവിടുത്തെ മക്കളെ കുളിപ്പിച്ച് വൃത്തിയാക്കുന്നു, നല്ല ഭക്ഷണം കൊടുക്കുന്നു. ചോദിച്ചു, അല്ല ഫാത്തിമ ബീബി, റളിയല്ലാഹു അൻഹ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യാറില്ലല്ലോ, ഇന്ന് ചെയ്യാൻ കാരണമെന്തേ? അപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞത്, ഇന്നലെ രാത്രി എന്റെ വാപ്പയാകുന്ന പുന്നാര മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്നോട് വന്നിട്ട് പറഞ്ഞു, നാളെ ആയാൽ മകളെ നീ എന്റെ അടുക്കലേക്ക് വരണം, അതായത് മരിക്കാൻ അടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങണം, അതുകൊണ്ട് മക്കളെ സന്തോഷിപ്പിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അലീബിൻ അബീ താലിബിൻ കറമല്ലാഹു വജ്ഹു തങ്ങള് പേടിച്ചില്ല, പൊട്ടി കരഞ്ഞില്ല, എന്റെ ഭാര്യ മരിക്കുകയല്ലേ, അതുകൊണ്ട് നിലവിളിച്ചില്ല. അലീബിന് അബീ താലിബിൻ കറമല്ലാഹു വജ്ഹു അവിടുന്ന് വസീയത്ത് ചെയ്യുന്നു, നിങ്ങളെ വാപ്പാനെ കാണുമല്ലോ, മരണപ്പെട്ട് നിങ്ങൾ വാപ്പാനെ കാണും, അപ്പോ ആ ഹബീബായ ഞാൻ മരിക്കും, അവിടുത്തെ ഭാര്യ മരിക്കും, അതുകൊണ്ട് ബേജാറുണ്ട് എന്നല്ല പറഞ്ഞത്. ഹബീബായ പുന്നാര മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന മുത്തിനെ കാണുമല്ലോ, അപ്പോ എന്റെ സലാം നിങ്ങൾ പറയണം, നിങ്ങളെ റൂഹ് ഹബീബിനെ കാണുമ്പോ എന്റെ സലാം പറയണം. ഭാര്യ മരിക്കുന്നത് വിഷയമല്ല,
എന്റെ സലാം ഹബീബിലേക്ക് എത്തണം. അതാണ് മഹബത്ത്. എന്തൊരു ഇഷ്കാണ് വരുന്നത്, ആ ഇഷ്കിലേക്ക് നാം മടങ്ങണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. ഈ ഗാനമാർ മജ്ലിസു ദഅവത്തു സുന്നിയ ദഅവത്തുൽ ഇസ്ലാമിയ വലിയ സ്ഥാപനമായി അല്ലാഹു ഇതിനെ നിലനിർത്തി തരട്ടെ. ഈ സ്ഥാപനം ഇവിടെ കാണുമ്പോ നല്ല സന്തോഷമാണ്, ഒരു ബറക്കത്തുള്ള നാടാണ്. അല്ലാഹു ഈ ബറക്കത്ത് നിലനിർത്തി തരട്ടെ. കാരണം എന്റെ ഉന്നതരായ ഉസ്താദ് ഷെയ്ഖുന കൂട്ടൂർ ഉസ്താദ് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ. ഉസ്താദ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ദർസ്, താലിമ താലിമ, പഠിക്കുക പഠിപ്പിക്കുക. ഈ വിഷയമല്ലാതെ ഉസ്താദിന്റെ നാവിലുണ്ടാകൂല. ആ ഒരു രംഗം അതേ രൂപത്തിൽ ഇവിടെ ആ പള്ളി ദർസു സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത് കാണുമ്പോ അൽഹംദുലില്ലാ. ഉസ്താദിന്റെ ശിഷ്യനും കൂടിയാണ് നിങ്ങളുടെ സഖാഫി ഉസ്താദ് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ. ഇൻഷാ അല്ലാ ഉസ്താദവരുടെ പറക്കത്ത് വന്ന് ഇവിടെ നല്ല സ്ഥാപനം നടക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾ സഹായിക്കണം. ഇൽമിനെ സഹായിക്കുന്നത് വലിയ മഹത്വമാണ്. ഇൽമിന്റെ മഹത്വം എന്താണ്? ഷഹിദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു ഒരുവനാണ് എന്ന് സാക്ഷി. ഒന്നാമത്തെ സാക്ഷി ആരാണ്? അല്ല ഒരുവനാണ് എന്നുള്ളതിന് ഒന്നാമത്തെ സാക്ഷി അല്ലയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷി മലക്കുകളാണ്. പിന്നെ ഇൽമുടയ പണ്ഡിതന്മാരാണ്. ആ ഇൽമുടയ പണ്ഡിതന്മാരാണ് അല്ലാഹു ഒരുവനാണ് എന്നുള്ളതിന്റെ സാക്ഷ്യമെങ്കിൽ അവരുടെ മഹത്വം എത്രയാണ്? അവരെ നമുക്ക് സഹായിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാ ഹബീബായ തങ്ങളെ നാം സ്നേഹിക്കണം. ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. ആ ഹബീബ് നമ്മുടെ മുഴുവൻ കാര്യങ്ങൾക്കും പരിഹാരം ഇന്ന് എന്റെ അരികിലേക്ക് നമ്മുടെ ഈ ഭാഗത്തുള്ള നമ്മുടെ ഈ ദക്ഷിണ കന്നഡ ജില്ലയിൽ തന്നെ ഒരു ഉസ്താദ് വന്നു. ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എന്റെ ഭാര്യന്റെ ഇവിടെ നെഞ്ഞില് ക്യാൻസർ ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വന്നതാണ്, ഇന്ന് ചുമസ്കരിച്ചിട്ട് എന്റെ അടുത്ത് മുമ്പ് വന്നിരുന്നു. പക്ഷേ ഹബീബിയ പുന്നവരമുത്തുറസൂലല്ലാഹി തങ്ങളെ പറക്കത്ത് കൊണ്ട് ആ രോഗം തന്നെ ഇല്ല എന്ന റിപ്പോർട്ടുമായിട്ടാണ് ഇന്ന് ജുമാനുസ്കരിച്ച് എന്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ ഇയാള് ഭയങ്കര കറാമത്തുള്ളതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയി. അല്ല, ഹബീബിയ പുന്നവരമുത്തുറസൂലല്ലാഹി തങ്ങളുടെ മുഅ്ജിസത്ത് അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അങ്ങനെയല്ലേ തങ്ങളെ ഈ ലോകത്തിന് മുഴുവനും ഷാഹിദായിട്ടാണ് അയച്ചത്. ഷാഹിദ് എന്ന് പറഞ്ഞാൽ ഹബീബായ തങ്ങൾ നമ്മെ കാണും, അല്ലേ? നമ്മുടെ മുഴുവൻ പ്രവൃത്തികളും കാണും. നമ്മളെ ഹബീബിനോട് എത്ര അടുക്കുന്നു അത്രത്തോളം ഹബീബ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കും. അതിന് മുടങ്ങാതെ നബിയല്ലാഹി സല്ലല്ലാഹു അലൈഹി സലാം അവിടുത്തെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, സല്ലല്ലാഹു അലാ മുഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്ത് എപ്പോഴും ചൊല്ലണം. എല്ലാവരും ചൊല്ലണം. അവിടുത്തെ ജനങ്ങൾക്ക് ഖലറു അലൈഹി സലാം പറഞ്ഞു കൊടുത്തത് പോലെ ഇൻഷാ അല്ലാ ഈ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങളും ഒരു ദിവസം മുടങ്ങാതെ 100 വട്ടം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലുമ്പോ ഉത്തു റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിൽ നിന്ന് സന്തോഷിക്കും. ആ സന്തോഷത്തിൽ നമുക്ക് പങ്കാളികളാകണം. അതിന് ചൊല്ലും എന്ന് പ്രതിജ്ഞ എടുത്തവരൊക്കെ ഒന്ന് കൈവന്നിക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. يا جليل يا جبار يا الله حبيبي دبير الصلاة جنة نتر دي جيرك مجلسا سيدي كنا آتنا ربطنا يجل يقل يجل مرين يقاتك نوالا أبرك
ശഫാഅത്ത് തരണോ അല്ലാഹ്, ആ പുത്തിന്റെ കൂടെ നിർത്തുന്നു. നിങ്ങളൊക്കെ ഈ ഗാനമാറി സ്ഥാപനത്തെ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇൻഷാല്ലാ, എനിക്ക് പെട്ടെന്ന് പോകാനുള്ളത് കൊണ്ട് വേറെ ഒരു സമയത്ത് ഈ നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാല്ലാ ഈ സ്ഥാപനത്തെ നിങ്ങൾ അകമൊഴിഞ്ഞ് സഹായിക്കണം. എന്നോട് ഇവിടെ വന്നപ്പം പറഞ്ഞു 2 ലക്ഷം രൂപ മാസത്തിൽ ശമ്പളവും കുട്ടികളെ ഭക്ഷണം അതിന് ചെലവുണ്ട്. അതിന് നിങ്ങളൊക്കെ 1 മാസത്തെങ്കിലും നമ്മൾ ഈ മാസം നമുക്ക് എല്ലാവർക്കും കൂടി കൊടുക്കണം. അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ സദസ്സിൽ പെണ്ണുങ്ങൾ നല്ല സദക്ക കൊടുക്കുന്നവരാണ് ഈ ഭാഗത്തുള്ളവരൊക്കെ. അൽഹംദുലില്ലാഹ്, ഞാൻ മിഞ്ഞാന്നിവിടെ കൈക്കമ്പയിൽ വന്നപ്പോ കുറേ ആള് നല്ല സദക്ക തന്നു. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, ഈ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ. അല്പം സിക്റ് ചൊല്ലി, സലാത്ത് ചൊല്ലി, നമുക്ക് ദുആ ചെയ്യണം. ഹബീബായ മുത്ത് കാണുന്ന നല്ല മജ്ലിസ്. കാരണം ഒന്നാമതായി ഇവിടെ പഠിക്കുന്നത് ഇൽമ് പഠിക്കുന്ന യഥാർത്ഥമായ മുത്തഅല്ലിമീങ്ങൾ. അല്ലാഹു നാഫി ആ ഇൽമ് കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ ആ ഇൽമിനെ സഹായിച്ചോ, ഒരു കുട്ടിയും വഷളാകൂല. എനക്ക് ഭക്ഷണം തന്ന ഉമ്മമാരുണ്ട്. ഞാൻ ആദ്യമായി ഓതിയിരുന്നത് പൊന്നാനിയിലെ അടുത്ത കാഞ്ഞിറമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത്. ആ ഉമ്മാക്ക് ഞാൻ ഇപ്പോഴും ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ ആ ഉമ്മയുടെ ഖബറുടെ സ്വർഗത്തെ പാക്കണേ അല്ലാ. നിങ്ങൾക്കറിയോ ഈ മുത്തഅല്ലിമീങ്ങൾ അവരെ സഹായിച്ചാൽ അവര് ദുആ ചെയ്യുകയാണ് എവിടെ, എല്ലാ സലാത്തിന്റെ മജ്ലിസില് അവര് ആമീൻ പറയുകയാണ്. അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മജ്ലിസ് അല്ലാഹു സ്വീകരിക്കട്ടെ. ഇത് ചെറിയ സംഗതിയല്ല, അല്ലാഹു ഒരുവനാണ് എന്നുള്ളതിന് സാക്ഷി പറയുന്നത് ഇൽമുള്ള ആളാ. ഇൽമുള്ള പണ്ഡിതരെയാണ് സാക്ഷിയാക്കിയതല്ല, ഇത് ഖുർആനാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ സദസ്സിൽ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദീൻ അത് പ്രചരിപ്പിക്കാൻ സഹായിക്കുന്ന 1000 രൂപ ആദ്യമായിട്ട് തരാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിലും കൈവന്ധിച്ച് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. 2 ലക്ഷം രൂപ നമുക്ക് ആക്കി കൊടുക്കണം ഇൻഷാല്ലാ. 10000 രൂപ നമുക്ക് ഈ സ്ഥാപനത്തിലേക്ക് ഈ സദസ്സിൽ നിന്ന് നിങ്ങളെത്ര എഴുന്നേറ്റ് നിൽക്കണം. ഇവിടെ അത് സഹായിക്കുന്ന സഹായിക്കണമല്ല, ഈ സ്ഥാപനത്തെ നീ വിജയിപ്പിക്കണമല്ല. ആരാണ് ആദ്യമായിട്ട് 10000 രൂപ തരാം? എന്നെ അടുത്ത ആളാരാ? അള്ളാഹു വർദ്ധ ചെയ്യട്ടെ. വലിയ ഭാഗ്യമാണ് ഇവിടുത്തെ ഇൽമിനെ സഹായിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അള്ളാഹു നീ സ്വീകരിക്കണേ അള്ളാ. 2 ലക്ഷം രൂപ വേണോ? അള്ളാഹു നീ ഏറ്റെടുക്കണേ, മന്നാനേ. നിങ്ങൾക്കറിയോ ഞാൻ വെൽമ ഭാഗത്ത് 10000 രൂപയാണ്. അൽഹംദുലില്ലാഹ്. ഞാൻ
ഞാൻ മിഞ്ഞാന്ന് വെൽമ ഭാഗത്ത് വയന്നിന് പോയി. അവിടെ ഉണ്ട് തലക്ക് ട്യൂമറായിട്ട് ഒരാള്, തലക്ക് ക്യാൻസറായിട്ട്. അൽഹംദുലില്ലാഹ്. അത് ഞാൻ 3333 രൂപ ചോദിച്ചതാ. ആ രോഗം തന്നെ ഇല്ല. ഡോക്ടർമാർ വിധി എഴുതി. എന്റെ മുഖനികള് ലക്ഷം വെച്ചുകൊണ്ട് തരുന്ന ഈ മജ്ലിസ്, ഇൽമിന്റെ മജ്ലിസ്, അല്ലാഹു നമ്മുടെ മജ്ലിസ് സ്വീകരിക്കട്ടെ. ആരാണ് ഒരു 10,000 രൂപ മൂന്നാമത്തെ ഒരാള്, അല്ലാഹുവേ നീ സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ഈ മജ്ലിസ് നദി തടുത്തമേ ഈ ഭാഗത്ത് ഒരു ആംബുലൻസ് ആവശ്യമുണ്ട്. KCF ഖത്തർ അവിടുത്തെ പ്രവർത്തകർ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, ആ പ്രവർത്തനക്ക് നീ ശക്തി നൽകണേ അല്ലാ, എല്ലാ നിനക്കുള്ള ബർക്കത്ത് നൽകണേ അല്ലാ, എല്ലാ രോഗത്തിനും നീ ശിഫ നൽകണേ അല്ലാ, മാരക രോഗങ്ങളെത്തുന്ന നീ കാക്കണേ അല്ലാ. അറിയോ, ചെറിയ ഒരു രോഗം നമ്മുടെ ശരീരത്തിൽ വരുമ്പോ അപ്പോഴറിയോ നമ്മളുടെ പണം ഇങ്ങനെ പോകുന്നത്. ഇതുപോലെ സദസ്സിൽ കൊടുത്താലോ നല്ല മാറ്റി തരികയാണ് അല്ലാഹുവേ. ഈ മജ്ലിസാനക്കുള്ള മജ്ലിസാക്കണേ അല്ലാ, ഇൻഷാ അല്ലാ. മൂന്നാമത്തെ ഒരാളാരാണ് അല്ലാഹുവേ എന്റെ ദോഷമുള്ള നാവ് കൊണ്ട് നിന്റെ ദീനിന് വേണ്ടി ചോദിച്ചതാ, നീ സ്വീകരിക്കണേ. ആ കുടുംബത്തിന് പറക്കത്ത് ചെറിയനോ അല്ല, ദാരിദ്ര്യം കൊണ്ട് നീ പരീക്ഷിക്കല്ല. മൂന്നാളായി ഇനി നാലാമത്തെ ഒരാള്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇത്. കാരണം ഹബീബിന്റെ മീലാദ് ആ മജ്ലിസ്, അൽഹംദുലില്ലാഹ്. അതേപോലെ മുത്തഅല്ലിമീങ്ങളെ സഹായിക്കുന്ന മജ്ലിസ്, ഏറ്റവും ഭംഗിയുള്ള സഹായമാണ് ഈ സഹായം. അല്ലാഹുവേ നീ നിലനിൽക്കി തരണേ അല്ലാ. നാലാമത്തെ ഒരാള്, അഞ്ചാളായാല് ഞാൻ നിർത്തു. അല്ലാഹു അസ്സലാത്തു അല നബീ വസ്സലാമു അല റസൂല അശ്ശഫീഇ മബ്തഹി വൽ ഹബീബിൽ റബീ അവസിനാ യാ റസൂലല്ലാ, ഞങ്ങളെ സഹായിക്കണേ. സഹായിക്കവരാരാണോ സഹായിക്കണേ. നാലാമത്തെ മുഖതി ആരാണോ തരുന്നത്, എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് തരുന്നോ നീ മനസ്സിലാക്കണോ അല്ല. 10,000 രൂപ ഹാജി അബ്ദുള്ള ഹാജി, അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ മന്നാനേ. ആ കുടുംബത്തെ നീ മറക്കണേ. അബൂബക്കർ ₹10,000 മുന്നിർത്തിക്കൊണ്ട് ചോദിക്കുന്നു, സ്വീകരിക്കണോ അല്ല, ഹബീബിന്റെ കാവല് നൽകണോ അല്ല.
അഞ്ചാളായി. ഇനി ആറാമത്തെ ഒരാള് അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ. അഞ്ചാളായി അഞ്ചാളായി ആറാമത്തെ ഒരാളാരാ കുടുംബത്തിലെ പറക്കത്തിലെറിയണോ അല്ല ഇനി ആറാമത്തെ ഒരാളാരാ ആറല്ലേ അയാള് ഏഴാമത്തെ ഒരാള് പത്താളായ ഞാൻ നിർത്തു. സല്ലല്ലാഹു അലൈഹി നബീ വസല്ലം അലറസൂലി അസ്സലീ ലബ്തഹി വൽഹബീബില്ലാഹി അവസ്തിനാ യാ റസൂലല്ലാ റിയാം അവരുടെ പേര് നാടി പ്രശ്നമറിയാമല്ലോ അല്ല പരിഹാരം തരണേ അല്ല ആരാണ് ഹബീബിനെ കാണണം ആലക്ഷ്യത്തോടു കൂടി അത്തായിരുന്നു നമ്മുടെ ഉസ്താദ്. പാവപ്പെട്ട മോമിനീങ്ങളും തരുന്നു നിന്റെ തീരിനു വേണ്ടി ചോദിച്ചു, ഞങ്ങളൊരു ഭംഗിക്ക് വേണ്ടി ചോദിച്ചതെല്ലാം എട്ടാമത്തെ ഒരാള് അല്ലേ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നീ സ്വീകരിക്കണേ അല്ലാ. ആ കുടുംബത്തിൽ പറക്കത്തിലെറിയണോ അല്ല സന്തോഷം നൽകണോ അല്ല രാഹത്ത് നൽകണോ അല്ല. നീ സ്വീകരിക്കണേ അല്ല ആ കുടുംബത്തിൽ പറക്കത്തി ചെറിയണോ അല്ല സന്തോഷം നൽകണോ അല്ല രാഹത്ത് നൽകണോ അല്ല. ഒമ്പതാളായി ഇനി പത്താമത്തെ ഒരാളാ ഞാൻ നിർത്തി. സന്തോഷം നൽകണോ അല്ല രാഹത്ത് നൽകണോ അല്ല. ഇനി പതിനൊന്നാമത്തെ ഒരാളാരാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിത്തു നമസ്കാരം ചുരുങ്ങിയത് എത്ര ഒന്നിലെ ഏറ്റവും കൂടുതൽ പതിനൊന്ന് ഇൻഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഹബീബായ തങ്ങൾ പതിനൊന്ന് നിസ്കരിക്കാതിരിക്കൂല. ആ മുത്തിന്റെ പറക്കത്ത് കൊണ്ട് തരുന്നവരാരാണ് റബ്ബേ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് തരുന്നോ നീ ഹാസിലാക്കണേ അല്ല. ആരാണ് ഒരു പതിനൊന്നാമത്തെ ഒരാള് ബഷീറു ജി കെ ഹാജി കുടുംബത്തില് പറമ്പത്തിലെറിയണോ അല്ല സാഹിരീകളായി നീങ്ങൾ മക്കരീകളായി നീങ്ങൾ പത്തായിരത്തിന്റെ പതിനൊന്നാമത്തെ ഒരാളാരാ
അയാള് 25,000 ഒരാളാണ്. ഇൻഷാല്ലാ 10,000 11 ഒരാൾ അല്ലാഹു വർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാല്ലാഹു അക്ബർ നീ സ്വീകരിക്കണേ എന്നോ ഈ മുതഹല്ലികൾ അറിയുമ്പോൾ ഒരാള് ഇൽമിന്റെ വഴിയിൽ പ്രവേശിച്ചാൽ സമുദ്രത്തിലുള്ള മീനുകളെ കുടുംബത്തില് പറക്കത്തില്ല, സന്തോഷം നൽകണേ അല്ല, ദാഹത്ത് നൽകണേ അല്ല. എത്രയായി? 2,00,000 ആയ ഞാൻ ചെയ്യട്ടെ. ഇൻഷാല്ലാ ഇപ്പൊ എത്രയായി? 1:35. ഇനി ഒരു 10 കൂടി തരുന്നാള് അല്ലാഹു വർക്കത്ത് ചെയ്യും. 13 നമുക്ക് നിർത്തിയിട്ട് ബാക്കി 5,000 അല്ലാഹു വർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാല്ലാ ഇനി ഒരാള് 12 ഒരാള് ഇൻഷാല്ലാ. നമ്മൾ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോ ഇപ്പൊ ദുനിയാവിൽ നല്ല മക്കളുണ്ട്, കുടുംബമുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ മരണപ്പെട്ടാ നമ്മൾ ഈ കൊടുത്ത സ്വതക്ക നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാരും വയന്ന് പറയുന്നുണ്ട് ഞങ്ങള്. അന്ന് നിങ്ങൾക്ക് കൊടുത്തൂടെ ഞങ്ങള് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇല്ലേ, നിങ്ങക്ക് എന്നെ കിട്ടിക്കോട്ടെ എന്ന് നിങ്ങൾ ചില ആള് ചോദിക്കും. ഇൻഷാല്ലാ എന്റെ മുഅ്മിനീങ്ങളെ ഈ സ്ഥാപനത്തെ ആര് സഹായിച്ചോ അല്ലാഹു നബിയല്ലാഹു ഹമ്മാലിന്റെ വർക്കത്ത് കൊണ്ട് സഹായിക്കണേ അല്ലാ. ഇൻഷാല്ലാ 12 ഒരാളാരാ? അല്ലാഹു അക്ബർ. അല്ലാഹു നീ സ്വീകരിക്കണേ അല്ല. ആരാണ് ഈ കൂട്ടത്തിൽ ഒന്നേ? നീ ഏറ്റെടുക്കണേ അല്ല. ഒന്നേ ഞങ്ങളെ നീ വശമാക്കല്ല. ഹബീബിന്റെ കവല അല്ല. ഇൻഷാല്ലാ ആരാണ് 12 ഒരാള്? അല്ലാഹുവേ നീ ഏറ്റെടുക്കണേ, മന്നാനേ. ഇൻഷാല്ലാ ആരുമില്ലേ? നമ്മളെ നസീറിന്റെ വട്ടർക്കര 12 ഒരാളാക്ക ഇല്ലേ. ഞാൻ എല്ലായിടത്തും പിടിക്കലുണ്ട്, വരുന്നുണ്ടല്ലോ ഇല്ലേ. ആ 12 ആള് നമ്മളെ ഓരോന്നെ പോരാ രജിത്തേന് പോയാൽ താമസിക്കാൻ. അല്ലാഹു ആ കുടുംബത്തിൽ നീ സന്തോഷം നൽകണേ അല്ല. നീ ഏറ്റെടുക്കണേ അല്ല. നീ സന്തോഷം നൽകണേ അല്ല. ആഹത്ത് നൽകണേ അല്ല. ഇനി 13 ഒരാള് പിന്നെ ഞാൻ ചോദിക്കൂല. അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. 13 ഒരാള് അല്ലാ എനിക്ക് ഇനിയും ഒരു പരിപാടിക്ക് പോവാനുണ്ട്, ഇപ്പം തന്നെ സമയമായി പോയി. ഇൻഷാല്ലാ എല്ലാ മജ്‌ലിസിലും ഞാൻ ദുആ ചെയ്യും. നിങ്ങൾ ഈ വരുന്ന 5 ഏത് അടുത്ത മാസം ഏതാ? ജനുവരി അല്ലേ, പുതിയ കൊല്ലം. നിങ്ങൾ ആഘോഷിക്കാൻ നിൽക്കണ്ട, അതിനെ കുറിച്ചൊക്കെ വയന്ന് പറയാനുണ്ടായിരുന്നു, അതിപ്പോ ഞങ്ങൾക്ക് സമയമില്ല. അതുകൊണ്ട് അടുത്ത ഈ ജനുവരി 5 ബഹുമാനപ്പെട്ട മഹാനവറുകൾക്കുള്ള സ്ഥാനം കൊടുത്തത് ഇല്ല അല്ലേ. ആകാശത്തും ഭൂമിക്ക് താഴെയും അവരുടെ കൊടിനീളം അത്തിരവ അത്രയും ഇൽമുള്ള മഹാനായിരുന്നു. ആ സ്ഥാനം അത്രയും വിവാദിച്ചുണ്ടായിരുന്നു. ഇൻഷാല്ലാ അല്ലാഹുവെ ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ആ അനുസ്മരണവും കൂടി അടുത്ത 5 സലാത്തിന്റെ മജ്‌ലിസിൽ നടക്കുന്നു. ഈ വരുന്ന 5 നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. ഇൻഷാല്ലാ ഇപ്പൊ എത്രയായി? 13 ഇനി ഇൻഷാല്ല ഒരു 5,000 തരാൻ പറ്റി എല്ലാവരും ഉണ്ടാവും. അല്ലാഹു വാക്കത്ത് ഇവിടെ വന്ന ആഗ്രഹത്തോടു കൂടി പറഞ്ഞതാണ് ഒരു ലോകമുണ്ടെന്ന് ഭാര്യ. കുടുംബത്തിന് പറപ്പത്തി ചെറിയനോ അല്ല, സന്തോഷം നൽകണേ അല്ല. 5,000 സ്വീകരിക്കണേ മന്നാനേ. പാവപ്പെട്ട മുഅ്മിനീങ്ങളെ പറഞ്ഞുകൊണ്ട ഈ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ല, വർഗത്തിലാക്കി കൊടുക്കണേ അല്ല, നൽകല്ല അല്ല.
ഇൻഷാല്ലാ. ഇനി ആരാ മൂന്നാമത്തെ ഒരാളാര? അല്ലാഹു സന്തോഷം നൽകട്ടെ. അതാ മൂന്നാമത്തെ ഒരാൾ, ഇനിയും വേണല്ലോ, പത്താള് വേണം അയ്യായിരത്തിന്റെ. അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാല്ലാ. ഒരാള് മൂന്നാമത്തെ ഒരാള് വരുന്നു, നാലാമത്തെ ഒരാള്, അല്ലാഹു സന്തോഷത്തിലാകട്ടെ. ഞങ്ങളെ ബടായി വരഞ്ഞു കൊണ്ട് ചോദിച്ചതെന്നല്ല, നിന്റെ തീരിന് സഹായിച്ചവരെ നീ സഹായിക്കണമല്ല. ഇനി ഇൻഷാല്ലാ. ഇനി ആരാണ് ഞാൻ പറയണോ? എത്ര ആളായി? എത്രയായി? 1:60 എഴുതുന്നാളോടെ കൃത്യ അറിയൂ. എത്രയായി? പേര് 40,000 രൂപയോ ഉണ്ട്. 200,000 ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അല്ലാഹു ബർക്കത്തെ. നേരത്തെ ഇൻഷാല്ലാഹ് ഞങ്ങളെ മജ്‌ലിസിൽ തന്നവരെ ഇതുവരെ വായിബാക്കി നീ മടക്കിയിട്ടില്ല. ഈ മജ്‌ലിസ് നീ ഏറ്റെടുക്കണമല്ല. നേരത്തെ 10,000 രൂപ തന്നാള്. ഇനി ആരാ? ഇൻഷാല്ലാ. ആരെങ്കിലും ഒരാള്, അല്ലാഹു വർക്കം ചെയ്യട്ടെ. എന്നോട് ഒരാള്, ഞമ്മൾ ദുബൈ പോയപ്പോ 5 മുസ്ലിം, അല്ലാഹു വർക്കം ചെയ്യട്ടെ. മൂലവിദ്യയുടെ നമ്മുടെ മുത്തലിം, അല്ലാഹുവേ ആ കുടുംബത്തിന് നീ സന്തോഷം കൊടുക്കണേ അല്ല, വാഹത്ത് നൽകണേ അല്ല, മനുഷ്യമേതാരം കൊടുക്കണേ അല്ല, ഹബീബിനെ കണ്ടിച്ചു കൊടുക്കണേ അല്ല. ഒരാൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ 10,00,000 രൂപ കടമുണ്ട്. ഞാൻ അയാളോട് പറഞ്ഞു, 1,00,000 രൂപ ഞങ്ങൾക്ക് തരണോ? എന്തിന്? സ്ഥാപനത്തിലേക്ക്. അൽഹംദുലില്ലാ, തരാമെന്ന് ഏറ്റതുകൊണ്ട് അയാൾ കൃത്യം 11,00,000 രൂപ കിട്ടി. 1,00,000 ഞമ്മക്ക് തന്നു, 10,00,000 കടം കൂടി. അപ്പൊ അയാൾക്ക് അല്ലാഹു നല്ല വർക്ക് എത്രയായി? അബ്ദുൽ ഖാദർ ആദരി, അബ്ദുൽ ഖാദർ കാലിന് സുഖമില്ലെന്ന് പറഞ്ഞു. കാക്കാക്ക് സുഖമില്ല അല്ലേ? അല്ലാഹുവേ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് തന്നതാണ്, നീ സ്വീകരിക്കണേ അല്ല, ആ രോഗം മാറ്റിക്കൊടുക്കണേ അല്ല, ഹബീബിന്റെ കവല നൽകണേ അല്ല, ആ മുത്തിന് ഞങ്ങളെ ഒക്കലയിൽ മനാമിൽ ധാരാളം പ്രാവശ്യം കാട്ടിക്കണേ അല്ല. അബ്ദുസലാം പുഞ്ചാലുകട്ട, 5,000 രൂപ. നീ സ്വീകരിക്കണേ അല്ല, ആ കുടുംബങ്ങളിലും പറക്കത്ത് ചെറിയണേ അല്ല, സന്തോഷം നൽകണേ അല്ല, മനസ്സമാധാനം നൽകണേ അല്ല, എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നോ നീ ഹസിലാക്കണേ അല്ല. ഇനി ഞാൻ ചോദിക്കുന്ന ഒരു സദക്കുണ്ട്, എല്ലാ മജ്‌ലിസിലും എന്നെ പരിചയമുള്ളവർക്ക് അറിയും. 3,333 രൂപ ആരാണ് ഈ മജ്‌ലിസിൽ തരുന്നത്? ആദ്യമായിട്ട് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാല്ലാ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ മന്നാമോ, ആ കുടുംബത്തിന് ബർക്കത്ത് ചെയ്യണോ അല്ലാ. ഒരുപാട് ചോദിച്ചവരുണ്ട്, തന്നവരുണ്ട്, അവരെയൊക്കെ നീ സഹായിക്കണോ അല്ലാ. 3,333 ഒരാള്. ഇനി രണ്ടാമത്തെ ഒരാൾ ആരാണ്? 1,80,000. ഇനി 20 വലിയ വിഷയമല്ല. അല്ലാഹു
ഇതിന് ഒരുപാട് ചെലവുണ്ട്. അല്ലാഹു ഇവിടെ നല്ല മന്ദലൊക്കെ ഉണ്ട്. ഇതിവിടെ കാശില്ലാത്തതല്ല, അല്ലാഹു വർക്ക് ചെയ്യട്ടെ. ഇത് ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ഇൻഷാല്ലാ ഇനി ആരാണ് 3333 രൂപ രണ്ടാമത്തെ ഒരാള്. ആ മഹാനുഭാവൻ ചോദിക്കാൻ പറഞ്ഞതുകൊണ്ട് എല്ലാ മജ്‌ലിസും ദ്വാർക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കുകയാണ്. ഇൻഷാല്ലാ 3333 രൂപ ആരാണ് തരുന്നത്? അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, വലിയ ഭാഗ്യമാണ്. ഇൻഷാല്ലാ രണ്ട് കുട്ടികളെ നവാസ കുട്ടികളെ എന്ന നാടിന്റെ പേര് 10,000 രൂപ വാപ്പയുടെ പേര് വാപ്പയുടെ പേരിലാണ് നിന്റെ തീനിന് വേണ്ടിയാണ് വല്ലാതാവും ഈ സമയത്തുണ്ടെങ്കിലും നീക്കി കൊടുക്കണേ അല്ല. ഹബീബായ മുത്തിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ല. റഫീഖുള്ള 3333 രൂപ റബ്ബിന്റെ സുഖമില്ലെന്ന് പറഞ്ഞു തന്നതാ സ്വീകരിക്കണേ അല്ല. ആ കുടുംബത്തിൽ വർഗത്തിൽ ചെറിയണേ അല്ല. സന്തോഷം നൽകണേ അല്ല. രാഹത്ത് നൽകണേ അല്ല. മനസ്സമാധാനം നൽകണേ അല്ല. അതല്ല നാടിന്റെ പേര്. നീ സ്വീകരിക്കണേ അല്ല. എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ സദസ്സിൽ നീ ഹസലാക്കണേ അല്ല. നിങ്ങളൊക്കെ അവിടെ ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. അല്പം നിൽക്കുന്നില്ല, 200,000 രൂപ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാ നിങ്ങളൊക്കെ ഒന്ന് അടുത്ത് വന്നിരിക്കണം. അല്ലാ ആ കസാരയൊക്കെ ഒന്ന് അടുത്ത് വെച്ചിരിക്കണം. അല്ലാഹു നമ്മുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. യാക്കൂബ് സഖാഫി 3333 രൂപ റബ്ബേ നീ സ്വീകരിക്കണേ അല്ല. ആ സഖാഫി എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നീ ഹസലാക്കണേ അല്ല. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ KCF പ്രവർത്തകർ ഗൾഫ് നാടുകളിൽ നിന്ന് 5,000 ഗൾഫ് നാടുകളിൽ നിന്ന് പോയപ്പോ കഷ്ടപ്പെടുന്നവർ ഒരുപാട് ജില്ലകളിലുള്ളവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവർക്കൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ല. അതുപോലെ ഈ സ്ഥാപനത്തെ സഹായിച്ച ഈ നാടിന്റെ ഈ മറു നാടിന്റെ ഇതിന് മുഴുവൻ മുഅ്മിനാത്തുകൾ അവർക്കൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ല. അതുപോലെ ഈ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും പ്രചോദനം നൽകിയ ഹാഫിദ് ഉസ്താദ് അദ്ദേഹത്തിന്റെ വാപ്പ ആ ഖബറുടെ നീ സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ അല്ല. നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ല. ഇൻഷാല്ലാ ഇസ്തിഗ്ഫാർ ചൊല്ലി ഞാൻ പെട്ടെന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് ഇൻഷാല്ലാ അടുത്ത മാസം January 5 നിങ്ങളെല്ലാവരെയും കില്ലൂരിലേക്ക് ക്ഷണിച്ചുകൊണ്ടു പേരോട് സ്ഥാദിന്റെ ഈ യാത്രയിൽ എല്ലാവരും പങ്കെടുക്കണം. സിറാജുൽ ഹുദയുടെ പ്രചരണ യാത്ര അൽഹംദുലില്ലാ വലിയ ഭാഗ്യമാണ്. അല്ലാഹു അതൊക്കെ അല്ലാഹു വിജയിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി, സലാത്ത് ചൊല്ലി, അല്പം ദുഃഖം ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് കബൂൽ ചെയ്യട്ടെ. ഇത് കഴിഞ്ഞ് വേറെ പറയാനാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. استغفروا ربكم استغفر الله الذي استغفر الله الذي استغفر الله
Allah
الله عليه وسلم تنقل تيري لنجو صلاة جللي سيري كدو الله آمت الدمعني حضرت لتكنا الله عبد النبي عليه السلام دليس النبي عليه السلام مني ورمى ويوان من ديوك لدمعني حضرت لتكنا الله تاج الملما قدس الله فره الذي مهاد برد الدمعني حضرت لتكنا الله رب أقتابي قلد نيدادا وقنوز اللعلم قدس الله فره الذي تقل دمعني حضرت لتكنا الله ينجلن مرنطت ويا مادا فلاك القدم بمغل بمدبرت ورد حضرت لتكنا الله ഇതിന്റെ ബർക്കത്ത് കൊണ്ട് അവളുടെയും ഞങ്ങളുടെയും പാപങ്ങൾ പൊറുക്കടയല്ല ഞങ്ങൾ ചെയ്ത തെറ്റുകളും പറയാതെ ഞങ്ങളെ നീ പരീക്ഷിക്കല്ല ലോകമുള്ളവരുണ്ട് ശിഫ നൽകലോ അല്ല കടകളുള്ളവരുണ്ട് വിട്ടിക്കൊടുക്കണയല്ല മക്കളെല്ലാം അവരുടെ സലഹികളായ മക്കളെ നൽകടോ അല്ല ആവശ്യം കാട്ടിക്കണേ അല്ല അവിടുന്ന് സഹായത്തു നൽകണമല്ല ഇവിടെ സഹായിച്ചവരുണ്ട് സഹായിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് ഈ സ്ഥാപനത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ അവരെയൊക്കെ നീ സഹായിക്കണമല്ല സാഹിലീങ്ങളായി നീങ്ങൾ മക്കിനീങ്ങൾ അലിനീങ്ങൾ മുഖത്തുനീങ്ങൾ ഇതുപോലുള്ള മുഴുവൻ സംഘടനകളെ ഞങ്ങളെ കാക്കണയല്ല ഫത്തിനീങ്ങളെ ഫത്തിനീയെപ്പെട്ടും കാക്കണമല്ല ഞങ്ങളെ കാന്തവരെ പോലുള്ള ഞങ്ങളെ മാതാപിതാക്കൾക്കും നൽകണമല്ല റബ്ബേ ഞങ്ങളെ കരുണന്റെ വേഷങ്ങളോടുന്ന സ്ഥാപനമാറി ദുർഗായുസ് നൽകണമല്ല അവിയല്ല ഞങ്ങളുടെ സലാത്തിന്റെ മജ്ലിസുകൾ സ്ഥാപനങ്ങൾ പള്ളി ദറസുകൾ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കെത്തിക്കണമല്ല നസിയായ ഇൽമു നൽകണമല്ല തന്നയിൽമു നസിയാക്കണമല്ല ഇവിടെ ഒരുപാട് രോഗികളുണ്ട് ക്യാൻസർ ഉള്ളവരുണ്ട് കിഡ്നിക്ക് ബ്ലോക്ക് ഉള്ളവർ ഹാർട്ടിന്റെ ബ്ലോക്ക് ഉള്ളവർ ഇതുപോലെ പറയാൻ പറ്റാത്ത എന്ന മറ്റ രോഗമുള്ളവർ ഞങ്ങളെ സദസ്സുമുണ്ടെന്നാണ് ങ്ങളെ പോകും കണ്ട് മരിക്കാതെ ഞങ്ങൾക്കൊക്കെ ഭാഗ്യം നൽകണേ മന്നാനേ
കർത്താവത്തിന്റെ കൂടെ സ്വർഗത്തിൽ ഞങ്ങളെ എത്തിക്കടല്ല. ഞങ്ങളെ മാതാപിതാക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, ഞങ്ങളെ SYS SYS സംഘടനാ പ്രവർത്തകരുണ്ട്, ഈ നാട്ടിലുള്ളവരുണ്ട്, മറുനോടുകളുള്ളവരുണ്ട്, ഞങ്ങളെ സഹായിച്ചവരുണ്ട്. അവരെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമല്ല. ഇവിടെ അരി തന്നവർ, ചീരടി തന്നവർ, പത്രി തന്ന സ്ത്രീകൾ, അവർക്കൊക്കെ നീ ബർക്കത്ത് തരികയാണ് അല്ലാ. ഇൻഷാ അല്ലാ ഞാൻ പോകുന്നു.